ഹായ് ഹലോ നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ ആലുവ ദേശം സ്ഥലത്തൊരു ഫ്ലാറ്റുണ്ട്, നമ്മുടെ പടത്തിൻ്റെ എഴുത്തിന് വേണ്ടി എടുത്ത സ്ഥലമാണ്. ഞാൻ അവിടുന്നാണ് ഞാൻ നേരത്തെ നമ്മുടെ ആലുവ ശിവരാത്രി മണപ്പുറത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടത്. അപ്പോൾ അത് ചില ആൾക്കാർ കഴിഞ്ഞ വർഷത്തെ ഫോട്ടോ ആണ് ചോദിച്ചിട്ടാണ് ഞാൻ ലൈവ് വരാമെന്ന് വിചാരിച്ചത്. രണ്ട് കാര്യങ്ങൾ പറയാൻ ലൈവ് വന്നത്, ഇത് ഓൾറെഡി എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണാം, ശിവരാത്രി മണപ്പുറം ആണ് കാണുന്നത്. അമ്പലമെല്ലാം കംപ്ലീറ്റ് മുങ്ങിപ്പോയി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ മുങ്ങാൻ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും സ്പീഡിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പേപ്പറിലും ടി വിയിലും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. അപ്പോൾ ഞാൻ നേരെ ചെയ്തത് മറ്റേ ഫോട്ടോ മുങ്ങിയ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ വീട്ടിൽ പോയി അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്ത് മുകളിലേക്ക് കയറ്റി വയ്ക്കുകയും നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കുക എന്ന പരിപാടി ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വീട്ടിൽ പോയി, ഞാൻ പോയി തിരിച്ച് വന്നതാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ടി വിയിൽ പറയാനോ അല്ലെങ്കിൽ പത്രത്തിൽ വായിക്കാനോ വെയിറ്റ് ചെയ്യാതെ നമ്മുടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങിയുള്ളൂ. കാരണം വെള്ളമാണ്, വെള്ളം എപ്പോഴാണ് വരുന്നത്, രാത്രിയാണോ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. മഴ നല്ല മഴ ഉണ്ട്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തം നല്ല മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് എൻ്റെ സേഫായിട്ട് ഓൾമോസ്റ്റ് കുറേ ആൾക്കാരുടെ വീട്ടിൽ വെള്ളം, കേരളത്തിലെ പല ഭാഗങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിരുന്നത് കാണാൻ പറ്റും ടി വിയിൽ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാതെ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുത്ത് മാറ്റാൻ നോക്കും. പറ്റുമെങ്കിൽ ടോർച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ വർഷം നമുക്ക് സംഭവിച്ച് ഈ പ്രാവശ്യം വരാതിരിക്കട്ടെ, എന്നാലും ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നേരത്തെ കഴിഞ്ഞ വർഷത്തെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ല, ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് നിങ്ങൾ കാണുന്ന സ്ഥലം, നേരത്തെ കണ്ട ഫോട്ടോയുടെ ഒറിജിനൽ രൂപമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയം നമ്മൾ ടി വിയും മറ്റേ വാട്സപ്പും നോക്കി ഇരിക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ശരിയാവുക. എല്ലാവരും ഇങ്ങനത്തെ ഒരു പ്രളയം വീണ്ടും വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അത് വന്നാൽ അറിയാം, നമ്മുടെ എൻ്റെ വീട്ടിലെ കംപ്ലീറ്റ് വെള്ളം കയറി തരും, ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കയറി കഴിഞ്ഞാൽ. വെള്ളം കയറിയ വീടുകളുടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അത്രേ ഉള്ളൂ പേരുണ്ട്. താങ്ക് യു.